Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ ഈസിയായി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ബ്രോസ്റ്റഡ് ചിക്കൻ ആണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൂടെ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ ലെഗ് പീസസ് ആണ്. ഏകദേശം 1 കിലോ ചിക്കൻ മീറ്റ് കണക്കാക്കാം. ആദ്യമായി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 3/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ചെറിയ ജീരകപ്പൊടി 1/4 ടീസ്പൂൺ, ഒറിഗാനോ 1/4 ടീസ്പൂൺ, സോയാ സോസ് 1 ടേബിൾ സ്പൂൺ, ഉപ്പ്, കോഴിമുട്ട 1, 1/2 കപ്പ് പാല്, 2 ടേബിൾ സ്പൂൺ വിനാഗിരി, കുറച്ച് ടൊമാറ്റോ സോസ് എന്നിവയാണ്. ആദ്യം നമുക്ക് ബട്ടർ മിൽക്ക് തയ്യാറാക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പാലിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് ഇളക്കി 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി ചിക്കൻ ഒരു ബൗളിലേക്ക് ഇട്ട് എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളും സോസുകളും മുട്ടയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പത്ത് 20 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ബട്ടർ മിൽക്ക് അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് ഏകദേശം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. വറക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് എടുത്ത് പുറത്ത് വയ്ക്കാം. സാധാരണ റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ അരമണിക്കൂർ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് ഇത് വറുത്തെടുക്കാവുന്നതാണ്. ഇനി ബ്രോസ്റ്റഡ് കോട്ടിങ്ങിനുള്ള പൗഡർ നമുക്ക് തയ്യാറാക്കാം. മൈദ 2 കപ്പ്, കോൺഫ്ലവർ 1 കപ്പ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 3/4 ടേബിൾ സ്പൂൺ, ഗാർലിക് പൗഡർ 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, മാഗി ക്യൂബ് 1 എന്നിവയാണ്. ഒരു പരന്ന പാത്രത്തിൽ ഇതെല്ലാം ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാഗി നൂഡിൽസിൻ്റെ മസാല പാക്കറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യൂബ് എടുക്കണമെങ്കിൽ ക്യൂബ് എടുക്കാം. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഒറിഗാനോ ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാ പൊടിയും നന്നായി മിക്സ് ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഒരു കുഴിവുള്ള ചട്ടിയിൽ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ചൂടാകാൻ വയ്ക്കാം. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ആദ്യം ചിക്കൻ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഓരോ കഷ്ണങ്ങളാക്കി എടുത്ത് ബട്ടർ മിൽക്കിൽ മുക്കി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിൽ ഒന്ന് പുരട്ടിയെടുക്കാം. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ബട്ടർ മിൽക്കിൽ പതിയെ മുക്കി ഒന്നുകൂടി പൗഡറിലിട്ട് കോട്ട് ചെയ്തെടുക്കണം. തൊലിയോട് കൂടിയ മീഡിയം ചിക്കൻ പീസുകളാണ് വീട്ടിൽ ബ്രോസ്റ്റ് ചെയ്യാൻ നല്ലത്. കാരണം ചെറിയ പീസുകളാകുമ്പോൾ ഉള്ളൊക്കെ പെട്ടെന്ന് വെന്ത് വേഗത്തിൽ വറുത്തെടുക്കാൻ കഴിയും. ഇനി ഓരോ ചിക്കൻ പീസും ചൂടായ എണ്ണയിലിട്ട് പതിയെ വറുത്തെടുക്കാം.
തീ കുറച്ച് വെച്ച് വളരെ സാവകാശത്തോടു കൂടി വറുത്തെടുക്കണം. ഇനി ഒന്ന് മറച്ചിട്ട് വറുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും സ്വാദിഷ്ടമായ മറ്റൊരു വിഭവവുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.